ആറ്റിങ്ങൽ വലിയകുന്ന് താലൂക്ക് ആശുപത്രി അധികൃതർ വീടുകളിലെത്തി ചെയ്യുന്ന കോവിഡ് പരിശോധനയ്ക്ക് പണം ഈടാക്കുന്നതായി ആരോപിച്ച BJP പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ആറ്റിങ്ങൽ നഗരസഭയ്ക്ക് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടി BJP ആറ്റിങ്ങൽ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ആറ്റിങ്ങൽ നഗരസഭയുടെ കീഴിലുള്ള താലൂക്ക് ആശുപത്രിയിൽ വ്യാപകമായി ക്രമക്കേടുണ്ടെന്ന് ആശുപത്രിയുടെ അധികാരികൾ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അനവധി ഈ കോവിഡിന്റെ കാലത്ത് അനവധി ടെസ്റ്റുകൾ, കോവിഡ് നിർണ്ണയിക്കുന്ന പരിശോധനാ ടെസ്റ്റുകൾ, സ്വാബ് ടെസ്റ്റുകൾ RT-PCR പരിശോധിക്കുന്നതിന് വേണ്ടി സൗജന്യമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ സംവിധാനം രാജ്യത്തുടനീളം നൽകിയത്. പക്ഷേ ഇവിടെ ഈ ഗവൺമെൻറ് ആശുപത്രിയിൽ സംഭവിച്ചത്, ഈ സൗജന്യമായി പരിശോധിക്കേണ്ട കോവിഡ് ടെസ്റ്റ് പല വീടുകളിലും, സാമ്പത്തികമുള്ള പല വീടുകളിലും ആശാ വർക്കർമാരുടെ റിപ്പോർട്ട് അനുസരിച്ച് പല വീടുകളിലും വീടുകളിൽ വന്ന് പരിശോധന നടത്തണമെങ്കിൽ 500 രൂപ നൽകിയാൽ പരിശോധന നടത്താമെന്ന് അറിയിക്കുകയും അതിനനുസരിച്ച് വലിയകുന്ന് ആശുപത്രിയിൽ നഗരസഭയുടെ ചെയർപേഴ്സൺ ഉൾപ്പെടുന്ന HMC കമ്മിറ്റിയിലുള്ളവർ അധികാരപ്പെടുത്തിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ്റെ അറിവോടുകൂടി, അതുപോലെ തന്നെ അവിടുത്തെ സൂപ്രണ്ടിൻ്റെ അറിവോടുകൂടിയും ഈ കോവിഡ് ടെസ്റ്റ് നടത്താനുള്ള സാമഗ്രികൾ പുറത്തു കൊണ്ടുപോയി വീടുകളിൽ ചെന്ന് പരിശോധന നടത്തുകയും ഒരാളിന് 500 രൂപ നിരക്കിൽ പല വീടുകളിൽ നിന്നും 500 × 4 പേരെ പരിശോധിക്കുമ്പോഴും 2000 രൂപ കൃത്യമായി വാങ്ങുകയാണ്. കഴിഞ്ഞ ദിവസം DMO ഓഫീസിൽ നിന്ന് അവിടെ എൻക്വയറി നടത്തുമ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന സാധനങ്ങളുടെ ലിസ്റ്റും പരിശോധിക്കപ്പെട്ടപ്പോഴാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അവിടെ സ്ഥിരമായി ഇത്തരത്തിൽ പ്രവൃത്തി നടക്കുന്നു. സൗജന്യമായി പരിശോധന നടത്തേണ്ടത്, സൗജന്യമായി RT-PCR പരിശോധന നടത്തേണ്ടത് ഇവിടെ 500 രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ട് പരിശോധന നടത്തുന്നു. ഇവിടെയാണ് നഗരസഭയുടെ ചെയർപേഴ്സൺ ഇതറിഞ്ഞില്ലേ? നഗരസഭയുടെ ഉദ്യോഗസ്ഥൻ ഇതറിഞ്ഞില്ലേ? ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇതറിഞ്ഞില്ലേ? ഇത് ഇവരുടെ ഒത്താശയോടുകൂടിയല്ലേ ആശുപത്രിയുടെ അധികാരികൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി ഒത്താശ ചെയ്യുകയല്ലേ ചെയ്തത്? ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധ പരിപാടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും വരെ ഉണ്ടാകുമെന്ന് ഞാൻ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ആശുപത്രിയിൽ ഇത്തരത്തിലുള്ള വിഷയം നടപടിയെടുക്കണമെന്ന് കൗൺസിലിൽ ബഹുമാനിയായിട്ടുള്ള ചെയർപേഴ്സണോട് ആവശ്യപ്പെട്ടപ്പോൾ ചെയർപേഴ്സന്റെ മറുപടി അവിടെയുള്ള സൂപ്രണ്ടിനോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. സൂപ്രണ്ടിനോട് ചോദിച്ചിരിക്കുന്ന വിശദീകരണത്തിന് മറുപടി നൽകട്ടെ. ആ മറുപടി കിട്ടിയതിന് ശേഷം പോലീസ് കേസ് കൊടുക്കുന്നതാണെന്നാണ് ചെയർപേഴ്സന്റെ മറുപടി. ഞാനിവിടെ ചെയർപേഴ്സനോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ കുറ്റക്കാർ തന്നെ അന്വേഷിക്കണമെന്ന് പറയുന്നത്, കുറ്റക്കാർ തന്നെ അന്വേഷിക്കണമെന്ന് പറയുന്നത് ഈ അഴിമതിയിൽ ഈ നഗരസഭയുടെ നഗരമാതാവിനും പങ്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ടവർക്ക് സൗജന്യമായി കോവിഡ് പരിശോധന നടത്തണം. അതിനുവേണ്ടി സർക്കാർ സൗജന്യമായി പരിശോധനയ്ക്കുള്ള സാമഗ്രികൾ സംസ്ഥാനത്തും അതുപോലെ തന്നെ രാജ്യത്തുടനീളം നൽകൂ. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? ആശുപത്രി അധികാരികളും നഗരസഭയുടെ ഭരണാധിപന്മാരും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് അഴിമതിയല്ലേ നടത്തിയത്? ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടിയുമായി ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് മണ്ഡലം ജനറൽ സെക്രട്ടറി അജിത് പ്രസാദ്, കൗൺസിലർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ഈ കോവിഡിന്റെ മറവിൽ ആറ്റിങ്ങളിൽ നടന്നിട്ടുള്ള നിരവധി അഴിമതികളുടെ അവസാന അഴിമതിയായി ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വാർത്ത ഈ രാജ്യത്തെ ജനങ്ങളെ കോവിഡിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ
എന്തൊക്കെ സഹായങ്ങളാണോ ഈ സംസ്ഥാനങ്ങൾക്ക് ആവശ്യമുണ്ടായിരുന്നത് അത് ഓക്സിജൻ ആയിട്ടും വാക്സിൻ ആയിട്ടും മറ്റു ഉപകരണങ്ങളുമായിട്ടും ഒക്കെ തന്നെ വേണ്ട സമയത്ത് യഥാവിധി എത്തിക്കുകയുണ്ടായി അത്തരത്തിൽ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഭാരത സർക്കാർ ഈ കേരളത്തിലും അതുപോലെ നെയ്യാറ്റിൻകരയിലും എത്തിച്ചു കൊടുത്ത വാക്സിൻ നിർണയിക്കുവാൻ പറ്റുന്ന തരത്തിലുള്ള ആ സാധന സാമഗ്രികൾ ഇവിടുത്തെ വലിയൊന്ന് ഹോസ്പിറ്റലിൽ നിന്നോ എവിടെ നിന്നാണ് എന്ന് അറിയില്ല ഈ മുനിസിപ്പാലിറ്റിയുടെ ഒരു ആരോഗ്യ പ്രവർത്തകനും അവരോടൊപ്പം ഒരു ആശാ വർക്കറും ഈ നാടായ നാട് മുഴുവൻ കൊണ്ടുനടന്ന് വാക്സിൻ ടെസ്റ്റ് ചെയ്യുകയും കോവിഡ് ടെസ്റ്റ് ചെയ്യുകയും അതിന് പാരിതോഷികം പറ്റുകയും ചെയ്തു എന്ന വിവരമാണ് ഇന്ന് ഈ ആറ്റിങ്ങൽ നഗരത്തിലെ നഗരവാസികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് HP News, Attingal.